ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഓഡിയോ സൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഈസി ആയിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കും. സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുകയാണെങ്കിൽ പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചു. ഇതിനായിട്ട് നിങ്ങൾ നേരെ ആപ്പത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ആ ആപ്ലിക്കേഷനകത്തിട്ട് നിങ്ങളുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെയായിട്ട് സൗണ്ട് എഫക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഫിൽറ്റേഴ്സ് കാണാൻ പറ്റും. ഇവിടെ സൈഡിൽ വോയിസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ ഒരു എഫക്റ്റ് കാണാൻ പറ്റും. ഈ എഫക്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ സൗണ്ട് ഇതാ ഇതേപോലെ തന്നെ ആയിക്കോളും. ഈ ട്രിക്ക് അറിയാത്ത ഒരുപാട് ഫ്രണ്ട്സ് കാണും. നിങ്ങൾ ഈ ഒരു വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്തു.